ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ഇറാനി പോള ചിക്കൻ യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കാറ്. പക്ഷേ ചെമ്മീൻ യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് ഇറാനി പോള ഉണ്ടാക്കണമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. ഇറാനി പോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായ ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു 150 ഗ്രാം ചെമ്മീനുണ്ട്. നോർമലി നമ്മൾ വീട്ടിൽ ഫ്രൈ ചെയ്യുന്നത് പോലെ ഫ്രൈ ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്കിതൊന്ന് മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കാം. ചെമ്മീന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 2.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. 1 ടീസ്പൂൺ വെളുത്തുള്ളി ആഡ് ചെയ്തത്. ഇനി ഇതിലേക്ക് ഒരു 3 പച്ചമുളക് ചോപ്പ് ചെയ്തത് ആഡ് ചെയ്യാം. ചെമ്മീൻ ഫ്രൈ ചെയ്ത ഓയിൽ ഉണ്ടെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യാം. ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ച ഓണിയൻ ആഡ് ചെയ്യാം. ഒരു 2 മീഡിയം സൈസ് ഓണിയനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഉള്ളി പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ആഡ് ചെയ്യാം. ഇനി നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ആഡ് ചെയ്യാം. ഉള്ളി നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്യാം. 1/4 ടേബിൾ സ്പൂൺ ഫിഷ് മസാല ആഡ് ചെയ്യാം. 1/4 ടീസ്പൂൺ ഗരം മസാല കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് മുളക് പൊടിയുടെ അളവ് കൂട്ടുക. അതുപോലെ കുരുമുളക് പൊടി കുറച്ച് കുരുമുളക് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. മസാലൻ്റെ ഒക്കെ നല്ല ഒരു കുത്തുന്ന സ്മെല്ല് മാറിയിട്ട് നല്ല സ്മെല്ലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ചെമ്മീൻ ആഡ് ചെയ്യാം. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ചെമ്മീൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിയില കുറച്ച് ആഡ് ചെയ്യാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കാം. ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് മൈദ ആഡ് ചെയ്യാം. ഇതിലേക്ക് 2 കോഴിമുട്ട ഉടച്ച് ചേർക്കാം. 4 കപ്പ് ഓയിൽ, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. 1 കപ്പ് പാല് പ്ലസ് 2 ടേബിൾ സ്പൂൺ കൂടി ആഡ് ചെയ്യണം. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാത്രം ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനൊന്ന് ഓയിൽ ബ്രഷ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ച ബാറ്റർ ഒരു ഹാഫ് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം. ഇതൊരു 5 മിനിറ്റിൻ്റെ അടുത്ത് ഒന്ന് മൂടി വെച്ചിട്ട് സെറ്റാക്കി എടുക്കാം. ഇതൊന്ന് സെറ്റായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച തീനിട്ട് കൊടുക്കാം. ഇതിലേക്ക് നേരത്തെ ബാറ്ററിൻ്റെ ബാക്കിയുള്ളത് ഫുൾ കവർ ചെയ്യുന്ന രീതിയിൽ ഒഴിച്ചെടുക്കുക. ഇതിൻ്റെ മുകളിൽ കുറച്ച് കൊറിയാണ്ടർ ലീവ്സ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒരു 25 to 30 മിനിറ്റ് സെറ്റ് ആവാൻ വെക്കുക. എന്നിട്ട് വന്നിട്ട് ഓപ്പൺ ചെയ്ത് വെക്കുക. ഇറാനി പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. 20 മിനിറ്റാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉൾപോഷൻ എങ്ങനെയുള്ളതെന്ന് കൂടി നോക്കാം. പ്ലേറ്റിലിട്ട് മാറ്റിയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ചാനൽ ഫസ്റ്റ് ആയിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടെ ഷെയറും ചെയ്യാൻ മറക്കരുത്.